The wheels on the bus goes round and round, round and round, round and round. The wheels on the bus goes round and round, all through the town. The horn on the bus goes beep, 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 beep. The horn on the bus goes beep, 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 all through the town. The door on the bus goes open and shut, open and shut, open and shut. The doors on the bus goes open and shut, all through the town. The horns on the bus go beep, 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 beep. The horns on the bus go beep, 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 all through the town. The wipers on the bus go swish, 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 swish. The wipers on the bus go swish, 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 all through the town. The people on the bus go up and down, up and down, up and down. The people on the bus go up and down, all through the town. The baby on the bus go wah, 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 wah. Baby on the bus go wah, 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 all through the town. The mommy on the bus go shh, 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 shh. The mommy on the bus go shh, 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 all through the town. The wheels on the bus go round and round, round and round, round and round. The wheels on the bus go round and round, all through the town. Thank you. Morning, respected principal, teachers, and my dear friends. Today I am singing a song. Teddy bear, turn around. Teddy bear, touch and ground. Teddy bear, polish shoes. Teddy bear, off to school. My name is Rachel Joy. Teddy bear, turn around. Teddy bear, touch and go. Teddy bear, pull choo-choo. Teddy bear, up choo-choo. Name is Hania Brooks Jalin. Today I sing a song. One little finger, one little finger, one little finger, tap, tap, tap. Put a finger up, put a finger down. Put it on your head, sit. One little finger, one little finger, one little finger, tap, tap, tap. Put a finger up, put a finger down. Put it on your nose, nose. One little finger, one little finger, one little finger, tap, tap, tap. Put a finger up, put a finger down. Put it on your chin, chin. One little finger, one little finger, one little finger, tap, tap, tap. Put a finger up, put a finger down. Put it on your arm, arm. One little finger, one little finger, one little finger, tap, tap, tap. Put a finger up, put a finger down. Put it down your leg, leg. Put it on your arm, arm. Put it on your chin, chin. Put it on your nose, nose. Put it on your head, head. Now let's say goodbye, goodbye. I'm Helen Japan. Come on, friends, join me. Let's sing a song. Put your right hand in, put your right hand out, put your right hand in and shake it all about. Do the boogie boogie and turn yourself around, and that's what it's all about. Put your left hand in, put your left hand out, put your left hand in and shake it all about. Do the boogie boogie and turn yourself around,
shake it all around. Do the boogie boogie and turn yourself around, and that's what it's all about. Put your right leg in, put your right leg out. Put your right leg in and shake it all about. Do the boogie boogie and turn yourself around, and that's what it's all about. Put your whole self in, put your whole self out, put your whole self in and shake it all about. Do the boogie boogie and turn yourself around, and that's what it's all about. Put your head right in, put your head right out, put your head right in and shake it all about. Do the boogie boogie and turn yourself around, and that's what it's all about. Good morning, respected principal, teachers and my dear friends. Today I am going to sing a rhyme, A Little Bird. Once I saw a little bird come hop, hop, hop. So I cried on little bird, will you stop, stop, stop? And was going to the window to say, how do you do? But he shook little tail and far away he flew. Thank you. Good morning, all. I am of the army dog. The dog, yes, go, go, catch it. Meow. The sheep is bow, bow. The little pig, wee, wee. The watch is tick tock. The hen is cock, cock. The hen, the cow, yes, cock-a-doodle-doo. I am Amy Susan Zoe. Today I am singing a song, A Little Bird. Once I saw a little bird come hop, hop, hop. So I cried, a little bird, will you stop, stop, stop? And was going to the window to say, how do you do? But he shook his little tail and far away flew. Thank you. ജഡ്ജസിനും ടീച്ചേഴ്സിനും എൻ്റെ കൂട്ടുകാർക്കും നമസ്കാരം. എൻ്റെ പേര് അദ്വിത പിള്ളൈ. ഞാൻ ഇന്നൊരു മാമ്പഴത്തിൻ്റെ പാട്ടാണ് പാടാൻ പോകുന്നത്. എല്ലാവരും എന്നൂടെ പാടി. മാമ്പഴമുണ്ട് കൊമ്പത്ത്, മാണിക്യമുണ്ട് ചുണ്ടത്ത്, എങ്ങനെ കിട്ടി തുള്ളി നിങ്ങളുടെ എല്ലാം ചുണ്ടത്ത്, നിങ്ങളുടെ എല്ലാം ചുണ്ടത്ത്. കേടിപ്പറിക്കാൻ പറ്റൂല, ചാടിപ്പറിക്കാൻ പറ്റൂല. കാറ്റിന്റെ കൈകൾ തൊട്ടാലോ, മാമ്പഴ നിലത്ത് വീണാലോ, ഓടിച്ചെന്ന് പെറുക്കാലോ, ചെത്തി ചെത്തി തിന്നാലോ, ചെത്തി ചെത്തി തിന്നാലോ. താങ്ക് യു. കുഞ്ഞേ കുഞ്ഞേ ഉണരൂ നീ, കുഞ്ഞി കണ്ണു തുറന്നാട്ടെ, നേരം പുലരും നേരത്ത് ഈ മട്ടു കിടന്നാലോ. ഓമന പല്ലുകൾ തേക്കേണ്ടേ, ഓമന മഹവും കൈകേണ്ടേ, നീരാട്ടാടാൻ പോകേണ്ടേ, നീലപ്പൂമുടി കെട്ടേണ്ടേ. അച്ഛൻ തന്നൊരുടുപ്പിട്ട്, അമ്മ നിനക്കൊരു പൊട്ടിട്ട്, നൈസ സ്കൂളിൽ പോകേണ്ടേ, നമ്മൾ ഒത്തു കളിക്കേണ്ടേ. നമസ്കാരം. ഒന്നായിരം കൊച്ചുതുമ്പി എന്റെ കൂടെ പോരുമോ നീ, നിന്റെ കൂടെ പോന്നാലോ എന്തെല്ലാം തരുമെനിക്ക്. കളിക്കാനോ കളം തരുവീൻ, കുളിപ്പാനോ കുളം തരുവേ. ഒന്നായിരം കൊച്ചുതുമ്പി എന്റെ കൂടെ പോരുമോ നീ, നിന്റെ കൂടെ പോന്നാലോ എന്തെല്ലാം തരുമെനിക്ക്. കൈ കഴുകാൻ വെള്ളിക്കണ്ടി, കൈതോർക്കാൻ പുള്ളിപ്പൊട്ട്. ഒന്നായിരം കൊച്ചുതുമ്പി എന്റെ കൂടെ പോരുമോ നീ, നിന്റെ കൂടെ പോന്നാലോ എന്തെല്ലാം തരുമെനിക്ക്.
ഇട്ടിരിക്കാൻ കൊന്തെടുക്ക ഇട്ടുണ്ണാൻ കൊന്താളിക ഒന്നാനാം കൊച്ചുതുമ്പി എന്റെ കൂടെ പോരുമോ നീ നിന്റെ കൂടെ പോന്നാലോ എന്തെല്ലാം തരുമെനിക്ക്. താങ്ക് യു എവരിബഡി. ഗുഡ് മോർണിംഗ് ഓൾ. തപ്പു തപ്പു തപ്പാണി തപ്പു കൂട്ടിക്ക് എന്തുണ്ട് മുത്തശ്ശി കണ്ണൂരും മുത്തുണ്ട് മുത്തിന് മുങ്ങാൻ തേനുണ്ട് തേനുണ്ണാൻ പണ്ടുണ്ട് പണ്ടിനിരിക്കാൻ പൂവുണ്ട് തപ്പു തപ്പു തപ്പാണി. താങ്ക് യു. നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ പാടാൻ വന്നേ അടുക്കളയിലെ ചില കൂട്ടുകാരുടെ പാട്ടാണ്. അമ്മയ്ക്കൊപ്പം അടുക്കളയിൽ കൂട്ടിന് വന്നവരാരല്ല പാചക വിദ്വാൻ ഗ്യാസുണ്ട് അരി വേവിക്കുന്നുണ്ട് ഇവിടെ കരകര കരകര പച്ചക്കറികൾ അഴിയുന്നുണ്ടേ വിച്ചാത്തി കിരികിരി കിരികിരി ചിരവച്ചേട്ടൻ തേങ്ങ തിന്നുന്നുണ്ടല്ലോ കൃക്കൃ കൃക്കൃ മിക്സി കുട്ടൻ ചട്നി അരയ്ക്കുകയാണല്ലോ തണുത്തുറച്ചൊരു ഫ്രിഡ്ജമ്മാവൻ കൂനിക്കൂടിയിരിപ്പുണ്ട് ഒന്നും ചെയ്യാതെ ഉണ്ണിക്കുട്ടൻ കയ്യും കഴിച്ചെന്നപ്പോൾ പ്ലേറ്റിൽ ദോശയും ചട്നിയുമായി അമ്മ വരുന്നു ചിരിയോടെ. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ടീച്ചേഴ്സ് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്നെപ്പോലെ നിങ്ങൾക്ക് പാട്ടുകൾ ഇഷ്ടമായിരിക്കും അല്ലേ? അമ്മ ഞാനൊരു പാട്ട് പാടട്ടെ. എന്ന് പാടാൻ വന്ന പാട്ടിന്റെ പേരാണ് കുഞ്ഞുകുരുവി. നമുക്ക് ആ കുഞ്ഞുകുരുവി പാട്ടിന്റെ പാട്ട് കേട്ടാലോ? കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാ കൂ കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാ കൂ നെല്ലി മരമേ കുഞ്ഞു കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കുട്ടാനിൽ തരുമോ നീ? ഞാൻ തരില്ല കുഞ്ഞു കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കുട്ടാനിൽ തരില്ല ഞാൻ. കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാ കൂ കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാ കൂ തേക്കുമരമേ കുഞ്ഞു കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ടാനിൽ തരുമോ നീ? ഞാൻ തരില്ല കുഞ്ഞു കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ടാനിൽ തരില്ല ഞാൻ. കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാ കൂ കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാ കൂ പ്ലാവ് മരമേ കുഞ്ഞു കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ടാനിട തരുമോ നീ? ഞാൻ തരില്ല കുഞ്ഞു കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ടാനിട തരില്ല ഞാൻ. കിയോ കിയോ കുരുവി ഞാൻ കിയോ കിയോ കൂ കിയോ കിയോ കുരുവി ഞാൻ കിയോ കിയോ കൂ വാഴച്ചെടിയെ കുഞ്ഞു കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ടാനിട തരുമോ നീ? ഞാൻ തരാല്ല കുഞ്ഞു കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ടാനിട തരാല്ല ഞാൻ. കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാ കൂ കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാ കൂ കാറ്റും ഒന്നിടിയും വന്നു മഴയും പെയ്തല്ലോ അയ്യോ പാവം നെല്ലിമരം താഴെ വീണല്ലോ. കാറ്റും ഒന്നു ഇടിയും വന്നു മഴയും പെയ്തല്ലോ അയ്യോ പാവം തേക്കുമരം താഴെ വീണല്ലോ. കാറ്റും ഒന്നു ഇടിയും വന്നു മഴയും പെയ്തല്ലോ അയ്യോ പാവം പ്ലാവ് മരം താഴെ വീണല്ലോ. കാറ്റും പോയി ഇടിയും പോയി മഴയും പോയല്ലോ. സ്നേഹമുള്ള പാലച്ചെടിയെ ദൈവം കാത്തല്ലോ. നന്ദി, നമസ്കാരം. എന്റെ പേര് അനിയ ബ്ലോസം ചെറിയൻ ആണ്. LKG പഠിക്കുന്നു. ഞാൻ ഇന്ന് പാടാൻ പോകുന്ന കാട്ടിലെ കണ്ണ്. കണ്ണാണി കണ്ണനാണി കൊച്ചു കൊമ്പനോണി ഒപ്പനാണി ചേരുണ്ട് കരയുണ്ട് ചേറ്റുമൂലം ചെവിയുണ്ട് നാലുകൾ തൂര് തൂര്
ചുവത് വെച്ച് പാടി വന്ന പൈങ്കിളി, പാടി വന്ന പൈങ്കിളി, കണ്ണെഴുതി കൊടുത്തു ഞാൻ, പൊത്തി തൊട്ട് കൊടുത്തു ഞാൻ, എന്നിട്ടും മിണ്ടില്ല കൂട്ടുകാരെ, കളിക്കൂട്ടുകാരെ. പാർശ്വം കൊടുത്തു ഞാൻ, കാലിലിട്ടു കൊടുത്തു ഞാൻ, എന്നിട്ടും മിണ്ടില്ല കൂട്ടുകാരെ, കളിക്കൂട്ടുകാരെ. തുളസിമാല എടുത്തു ഞാൻ, കഴുത്തിട്ടു കൊടുത്തു ഞാൻ, എന്നിട്ടും മിണ്ടില്ല കൂട്ടുകാരെ, കളിക്കൂട്ടുകാരെ. മുല്ലപ്പൂ പറിച്ചു ഞാൻ, തലയെ വെച്ചു കൊടുത്തു ഞാൻ, എന്നിട്ടും മിണ്ടില്ല കൂട്ടുകാരെ, കളിക്കൂട്ടുകാരെ. പാൽപ്പഴം കുഴച്ചു ഞാൻ, വായി വെച്ചു കൊടുത്തു ഞാൻ, എന്നിട്ടും മിണ്ടില്ല കൂട്ടുകാരെ, കളിക്കൂട്ടുകാരെ. ടീച്ചേഴ്സ് ആൻഡ് മൈ ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ പേര് ഈശാനിയൻ നായർ. ഞാൻ ഇവിടെ നിന്ന് പാടാൻ പോകുന്ന പാട്ട് മൈനെ മൈനെ കിളിമൈ. മൈനെ മൈനെ കിളിമൈനെ, കിങ്ങിണി കൂട്ടിലെ കളിമൈനെ, താഴേക്കൊന്നു വരാമോ നീ, അരിമണി നെൽമണി നൽകിയിട, അരിമണി നെൽമണി നൽകിയിട, കൂട്ടരെടുത്ത് കളിച്ചിട, ആടിപ്പാടി സിച്ചിട, കാശ കണ്ട് മടങ്ങിട. മൈനെ മൈനെ കിളിമൈനെ, മൈനെ മൈനെ കിളിമൈനെ. ഞാൻ നഞ്ചപ്പി UKGB. ഇന്ന് ഞാൻ പാടാൻ പോകുന്ന പാട്ട് അപ്പൂവമ്മൂമ്മയും. അപ്പം ചുട്ടു അമ്മൂമ്മ, അടുത്തിരുന്നു കുഞ്ഞുണ്ണി, 1 2 3 4 എണ്ണിച്ചുട്ടു 10 കുഞ്ഞിപ്പെണ്ണിന് 2 അപ്പം, കുഞ്ഞുണ്ണിക്കും 2 അപ്പം, അച്ഛനും നൽകുക 2 അപ്പം, അമ്മൂമ്മയ്ക്കും 2 അപ്പം, കാക്കച്ചിക്കും പൂച്ചക്കുട്ടയ്ക്കും ഒത്തു കഴിക്കാൻ 2 അപ്പം, പാണ്ടിന് നൽകാനില്ല അപ്പം, പാതി കൊടുത്തു കുഞ്ഞുണ്ണി. Good morning, judges, teachers, and my dear friends. My name is Shalila Pillai. Today I am telling a story about 2 silly goats. Gamma and Ramu were 2 silly goats. One day, both of them were trying to cross a bridge. They both met in the middle of the bridge, but it was very narrow. Each one of them wanted to be the first to cross a bridge. So they started fighting. And they both fell into the river and drowned. The moral of the story, fool's is always punished. Respected teachers and my dear friends, today I am going to tell the story, The Thirsty Crow. Once upon a time, there was a crow and he is very thirsty. He flew and flew to find out water, but he could not find anywhere. He found a beautiful garden. There was a tall picture, but there was only a little water at the bottom of the pot. He could not drink it. He saw some pebbles on the ground. He got an idea. He picked the pebbles one by one and dropped them into the pot. The watermelon came up and he drank it and flew away happily. The moral of the story is, there's a will, there's a way. Respected teachers and my dear friends, I am going to say a story. Ant and the Grasshopper. On a sunny day, a lazy grasshopper made fun of a hard-working ant. The ant was storing grains for rainy days. Soon the rainy days came and the grasshopper had no food to eat. The ant had plenty of food for his family. Moral of the story is, hard work always gets its reward. Thank you all. Good morning. Respect
the stork were good friends. One day, the fox invited the stork for dinner. When dinner was served, the stork was not at all happy. Only water and soup was served in a flat dish. The stork wanted soup with his long bill, but the fox lapped it happily. After a week, the stork met the fox and invited him for dinner. The stork served the soup in a tall pitcher and enjoyed it with his long bill. The fox could not eat at all and went back home hungry. Moral: as you sow, so shall you reap. Thank you. Judges, teachers, and my dear friends, today I am going to tell a story, a hare and a tortoise. One day, a hare and a tortoise decided to have a running race. The hare ran faster than the tortoise. See, the tortoise far behind. Hare slept under a tree. The tortoise walked without resting and came out fast in the race. Moral of the story: slow and steady beats the race. Thank you. Hi everyone. My name is Ania Blossom Cherry. I'm studying FKGA. So today I will tell a story. The thirsty crow. What's a thirsty crow? Flew here and there for water. Then it saw a popular water at the bottom. The crow could not reach the water. It picked up some hay and dropped them into the pot. Water came up. A thirsty crow drank the water and flew away happily. Moral is the story. Thirsty is the mother of invention. Thank you. My name is Ida Thirsty Crow. Once a thirsty crow flew here and there for water. Then he saw a pot with a little water at the bottom. The crow could not reach the water. It picked up some pebbles and dropped them into the pot. The water came up. The thirsty crow ran to the water and flew away happily. Necessity is the mother of invention. നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് അനുസരണയില്ല ഞാൻ. ഒരു ഗ്രാമത്തിൽ കിച്ചൻ എന്ന പേരുള്ള ഒരു തത്തയും കുടുംബവും താമസിച്ചിരുന്നു. കിച്ചന് ചെറിയൊരു മകൻ ഉണ്ടായിരുന്നു, കേശു. കേശുവിന് എല്ലാവരും തീറ്റ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. പെട്ടെന്ന് കേശു വളർന്നു. കേശുവും തീറ്റയുടെ ദൂരേക്ക് പോയി. ഒരു ദിവസം അവൻ ഒരു മാമ്പഴവുമായി കൂട്ടിലെത്തി. ഇത് മാമ്പഴക്കാലമല്ല, ഇത് കിട്ടുക കടലിന് നടുക്കുള്ള ദ്വീപിൽ നിന്നാണ്. കിച്ചന് മനസ്സിലായി. മകനെ, ഇത് ആ കടലിന് നടുക്കുള്ള ദ്വീപിൽ നിന്നാണോ? അതെ, കേശു പറഞ്ഞു. ആ ദ്വീപിൽ പോകുന്നത് അപകടമാണ്. ചിറകുകൾ കുഴഞ്ഞാൽ കടലിൽ വീണത് തന്നെ. കിച്ചൻ പറഞ്ഞു കൊടുത്തു. പക്ഷെ അച്ഛൻ പറഞ്ഞ ഒന്നും കേശു കേട്ടില്ല. പിറ്റേന്നും അവൻ ആ ദ്വീപിൽ പോയി വേറെ നിറയെ മാമ്പഴം കഴിച്ചു. പക്ഷെ തിരികെ വരുമ്പോൾ അവന്റെ ചിറകുകൾ കുഴഞ്ഞു. ഒരു വിധത്തിൽ പറന്ന് അവൻ കരയെത്തി. അവന് ഒരു കാര്യം മനസ്സിലായി: മുതിർന്നവർ പറയുന്നത് അനുസരിക്കണം. പിന്നീട് ഒരിക്കലും കേശു ആ ദ്വീപിൽ പോയിട്ടേയില്ല. ഈ കഥയിൽ നിന്നും നമ്മൾ പഠിച്ച ഗുണപാഠം എന്താണ്? മുതിർന്നവർ പറയുന്നത് നാം അനുസരിക്കണം. നന്ദി. എന്റെ കൂട്ടുകാർക്കും എന്റെ നമസ്കാരം. ഞാൻ അദ്വൈത പിള്ളി. ഞാൻ ഇന്നൊരു കഥയാണ് പറയാൻ പോകുന്നത്.
ബ്രാഹ്മണനും ആട്ടുംകുട്ടിയും. എല്ലാവരും എന്നോട് പറയണേ. പണ്ട് ഒരു ബ്രാഹ്മണൻ തോളിലിട്ട് ഒരു ആട്ടുംകുട്ടി ഇങ്ങനെ കൊണ്ടുപോകുന്നു. അപ്പം ഒരു 3 കള്ളന്മാർ അത് കണ്ടു. അപ്പൊ 3 കള്ളന്മാർ ഇങ്ങനെ ചിന്ന കൊന്നു തിന്നാലോ എന്ന് വിചാരിച്ചു. അപ്പൊ ഒരു കള്ളൻ വന്ന് ബ്രാഹ്മണനോട് പറഞ്ഞു, ബ്രാഹ്മണ നീ ഒരു ബ്രാഹ്മണനല്ലേ, പിന്നെ നീ സത്യ പശുക്കിടാവിനെ കൊണ്ടുപോകുന്നു. എന്നിട്ട് ബ്രാഹ്മണൻ അല്ലല്ലോ, ഇത് പശുക്കിടാവൊന്നുമില്ല, ഇത് അതുകൊണ്ട് തന്നെ ഉണ്ട്. രണ്ടാമത്തെ കള്ളം പറഞ്ഞു, ബ്രാഹ്മണ നിങ്ങൾ ഈ ചത്ത ഈ കുതിര എന്തിനാ കൊണ്ടുപോകുന്നതിന് പറഞ്ഞു. അപ്പൊ ബ്രാഹ്മണൻ അല്ലല്ല, ഇത് ചത്തപോയ കുതിരയൊന്നുമില്ല, ഇത് അതുകൊണ്ട് തന്നെ. എന്നിട്ട് കുറച്ചുകൂടി ദൂരം പോയി മൂന്നാമത്തെ കള്ളം പറഞ്ഞു, ബ്രാഹ്മണ നീ എന്തിനീ ചത്തി പന്നിക്കുട്ടിയെ കൊണ്ടുപോകുന്നേന്ന് പറഞ്ഞു. എന്നിട്ട് ബ്രാഹ്മണൻ പറഞ്ഞു, അല്ലല്ലോ, ഈ ചത്തപോയ പന്നിക്കുട്ടിയൊന്നുമില്ല, ആട്ടുംകുട്ടി തന്നെ എന്ന് പറഞ്ഞിട്ട് ആലോചിക്കാൻ തുടങ്ങി. അപ്പം ബ്രാഹ്മണൻ തോന്നി, ഇത് ഗ്രാമവാസികള് എന്നെ പറ്റിക്കാൻ നോക്കിയതാന്ന് പറഞ്ഞ് ആ ആട്ടുകുട്ടിയെ ഇങ്ങനെ വലിച്ചെരിഞ്ഞ് ആ ബ്രാഹ്മണൻ ഒറ്റ. ഇതിന്റെ ഗുണപാഠം മറ്റുള്ളവരെ വിശ്വസിക്കുന്നതിന് മുമ്പ് നമ്മൾ സ്വയം വിശ്വസിക്കും. പറ്റിയുള്ള കഥയാണ് ഞാൻ പറയുന്നത് പോകുന്നത്. പണ്ടൊരു കാട്ടിൽ ഒരു അമ്മ മാനും കുഞ്ഞു മാനും ഉണ്ടായിരുന്നു. അവര് വെള്ളം കുടിക്കാൻ ഒരു നല്ല പുഴയുടെ അടുത്ത് പോയി. തുള്ളിച്ചാടി കുഞ്ഞുമാൻ ഓടി പുഴയുടെ അടുത്ത് പോയി. അമ്മമാൻ പറഞ്ഞു, മോനെ നീ പുഴയുടെ അടുത്ത് പോവല്ലേ, നീ വീഴും. അപ്പൊ കുഞ്ഞുമാൻ വെള്ളമൊക്കെ കുടിച്ചിട്ട് വീട്ടിൽ പോയി. കുറെ ദിവസം കഴിഞ്ഞപ്പോ അമ്മ കാണാതെ പോയി. അമ്മ ഇല്ലാത്തപ്പോ കുഞ്ഞുമാൻ പുഴയിലേക്ക് ഇറങ്ങി മുങ്ങിത്താണും പോയി. ആ കുഞ്ഞുമാൻ അമ്മ പറഞ്ഞത് ഓർത്തു. മാതാപിതാക്കളും പ്രായമുള്ളവരും പറയുന്നത് കേൾക്കണം, അല്ലെങ്കിൽ ആപത്താണ്. നന്ദി, നമസ്കാരം. നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് ആങ്കാരിയായ മുയൽ. ഒരിടത്തൊരിടത്ത് ഒരാമയും മുയലും ഉണ്ട്. അപ്പം അവര് ഓട്ട മത്സരം വെച്ചു. അപ്പം മുയല് വിചാരിച്ചു ഞാനാണ് ഓട്ട മത്സരത്തിൽ ജയിക്കുന്നതെന്ന്. അപ്പം ആമ കുറച്ചേരം ഓടിക്കഴിഞ്ഞപ്പം ആമ മുയല് കിടന്നങ്ങ് ഉറങ്ങി. അപ്പൊ ആമ പതുക്കെ എഴുന്നേരും. അപ്പൊ മുയല് കിടന്നങ്ങ് ഉറങ്ങി. അപ്പം പതുക്കെ എഴഞ്ഞ് ചെന്ന് ജയിച്ചു. അപ്പം മുയല് എണ്ണീറ്റ് നോക്കിയപ്പം അയ്യോ, ആമ ജയിച്ചല്ലോ. എന്താണ് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്? ഒന്നിനെ കുറിച്ച് ആങ്കരിക്കല്ലേ. നന്ദി, നമസ്കാരം. നമസ്കാരം. എന്റെ പേര് അമീന ബ്ലോസം. ഞാൻ LKG പഠിക്കുന്നു. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥയുടെ പേര് സിംഹവും കുഞ്ഞിനെലി. ഒരു ദിവസം സിംഹം ഒരു മരച്ചോട്ടിൽ ഉറങ്ങുകയായിരുന്നു. ആ മരത്തിൽ മുകളിൽ ചാടിക്കളിച്ച കുഞ്ഞിനെലി സിംഹത്തിന് മുകളിലേക്ക് വീണു. ശല്യപ്പെടുത്തി
വന്ദനം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഇന്ന് സിംഹം മുയലിന്റെയും കഥയാണ് പറയാൻ പാടുന്നത്. പണ്ട് പണ്ട് കാട്ടിൽ ഒരു സിംഹം താമസിച്ചിട്ടുണ്ടായിരുന്നു. ആ സിംഹം മടിയനും ദുഷ്ടിയുമായിരുന്നു. കാട്ടിലെല്ലാ ജീവികളെ എരയാവണു. സിംഹത്തിന്റെ ഗുഹയിൽ എരയാവണു. ഒരു ദിവസം മുയലിന്റെ ഊഴം വന്നു. മുയലിന് സിംഹത്തിന്റെ ഇരയാവണ ഒട്ടും ഇഷ്ടമുണ്ടായില്ല. മുയലിനൊരു ബുദ്ധി തോന്നി. മുയൽ സിംഹത്തിന്റെ ഗുഹയിലെത്തി, രാജാവേ രാജാവേ, ഞാൻ കിണറ്റിൽ ഒരു സിംഹത്തിനെ കണ്ടു. ആ സിംഹം എന്നോട് പറഞ്ഞു, നിങ്ങളുടെ സിംഹം ഒരു മടിയനാ, നിങ്ങളുടെ സിംഹം ഒരു മണ്ടനാ. ഇനി ഞാനാണ് ഈ കാട്ടിലത്തെ രാജാവെന്ന് പറഞ്ഞു. സിംഹം അതിന്റെ കൂടെ പുറപ്പെട്ടു. സിംഹം കിണറ്റില് എത്തി നോക്കി. സിംഹത്തിന്റെ പ്രതിബിംബം കണ്ടു. സിംഹം അത് മനസ്സിലാക്കാതെ സിംഹം ഗർ എന്നൊരൊച്ച ഉണ്ടാക്കി. കിണറ്റിന്ന് ഗർ എന്ന് വേറൊരു ഒച്ച കേട്ടു. സിംഹത്തിന് ദേഷ്യം സഹിക്കാതെ സിംഹം കിണറ്റിൽ ഒറ്റച്ചാട്ടം. സിംഹം കിണറ്റിൽ മുങ്ങിച്ചത്തു. അപ്പൊ കൂട്ടുകാരെ, ഇപ്പൊ ഈ കഥയുടെ ഗുരുപാഠം എന്താണ്? നമ്മൾ നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ച് നമ്മളും തന്നെ രക്ഷിക്കണം. നന്ദി. എന്റെ എഡിഷനെ എന്നാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. സിംഹത്തിന്റെ ഒരു കാട്ടിൽ സിംഹം താമസിച്ചിരുന്നു. ആ ഭക്ഷണം കഴിച്ചതിന്റെ ശേഷം പെട്ടെന്ന് നമ്മുടെ മേത്തൊരു ആരാടെ എന്റെ മേത്ത് വീണു ചോദിച്ചു. അപ്പോൾ അവൻ കണ്ണു നോക്കിയപ്പോഴേ അവൻ ആ കൈ പിടിച്ച് പറഞ്ഞു, നിന്നെ ഞാൻ എന്തല്ലേ. ആ എലി പറഞ്ഞു, സിംഹരാജ ഇപ്പം വിട്ടയച്ച ഞാൻ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ആപത്ത് വന്നാൽ നിങ്ങൾ അന്വേഷിക്കാന്ന് പറഞ്ഞു. അത് കേട്ട് സിംഹം ചിരിച്ചു. നീ ഇത്രനാളെ ചെറിയ നീ എന്നെ എങ്ങനെ സഹിക്കുമെന്ന് പറഞ്ഞു. ആ ശരി, ഇത്തവണ ഞാൻ നിന്നെ വിട്ടയച്ചു. എലി അവിടെ നോടി. കുറച്ച് നാളുകൾക്ക് ശേഷം പിന്നെ ആ എലി വീണ്ടും വന്നു. അവൻ നടക്കുന്ന സമയത്ത് സിംഹത്തിന്റെ ശബ്ദം കേട്ടു. അവൻ ചെന്ന് നോക്കിയപ്പോ ഒരു സിംഹത്തിന്റെ ഒരു വേട്ടക്കാരന്റെ വലയിൽ കയറുന്ന കുളിഞ്ഞിരിക്കുന്നു. ആ എലി പറഞ്ഞു, ഞാൻ ഈ വലയെല്ലാം കടിച്ചു മുറിച്ചിട്ട് നിങ്ങളെ രക്ഷിക്കുന്നത്. അവിടെ വലയെല്ലാം കടിച്ചു മുറിച്ച് സിംഹത്തിനെ രക്ഷിച്ചു. അവർ രണ്ടുപേരും ഫ്രണ്ട്സ് ആയി. ഇതിന്റെ കഥ എപ്പോഴും നമ്മൾ നല്ലത് ചെയ്യുമ്പോൾ നല്ലത് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. താങ്ക് യു. ഹാവ് എ നൈസ് ഡേ.